जी। हरे कृष्ण महाराज जी। हरे कृष्ण महाराज जी। हरे कृष्णा। हरे कृष्ण माता जी। क्या हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकय चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് അധ്യായം 15 പുരുഷോത്തമ യോഗം. ഇന്ന് പുരുഷോത്തമ മാസത്തിന്റെ അവസാന ദിവസമാണ്. അപ്പൊ നമുക്ക് ഇന്ന് പുരുഷോത്തമ യോഗം എടുക്കാനായിട്ട് സാധിച്ചു. നാളെ തൊട്ട് പുരുഷോത്തമ യോഗം കഴിഞ്ഞു, മാസം കഴിഞ്ഞു. പുരുഷോത്തമ മാസം എന്ന് പറഞ്ഞാല് 3 വർഷം കൂടുമ്പോ ഒരു അധിക മാസം വരും. ആ അധിക മാസമാണ് പുരുഷോത്തമ മാസമായിട്ട് അറിയുന്നത് കേട്ടോ. അത് നമുക്ക് അടുത്ത ഇതാവുമ്പോ നിങ്ങൾക്ക് പറയാം, പറയാം നമുക്ക്. ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. പിന്നെ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 15 പുരുഷോത്തമ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ 14ാമത്തെ അധ്യായം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നമ്മൾ കണ്ടു. 3 ഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. 3 ഗുണങ്ങള്. അതില് ഓരോ ഗുണത്തിലുള്ളവരെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. സത്വഗുണത്തിന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും, രജോ ഗുണത്തിന്റെ എങ്ങനെയായിരിക്കും, തമോ ഗുണത്തിന്റെ എങ്ങനെയാണ് നമ്മൾ കണ്ടു. ഈ ഗുണങ്ങളെ മറികടന്നാലാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത് പറഞ്ഞു അല്ലെ. അപ്പൊ ഭഗവാൻ അർജുനൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ ഗുണങ്ങള് മറികടന്ന വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്താണ്, അങ്ങനെ അവരുടെ പെരുമാറ്റം എങ്ങനെയാണ് ഈ ഗുണങ്ങളെ മറികടക്കാൻ സാധിക്കാന്ന് അല്ലെ. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? എങ്ങനെയാണ് ഈ ഗുണങ്ങളെ മറികടക്കാൻ സാധിക്കുന്നത്? മാംചയോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവയ സഗുണാൻ സമതിഷ്ഠേത്യാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ എന്നാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? പിഴയ്ക്കാതെ ഭക്തി സേവനം ചെയ്യുക അല്ലെ. ഭഗവാൻ പറഞ്ഞ എങ്ങനെയാണ്? ഏതൊരു പരിതസ്ഥിതിയിലും നമുക്കും കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവും, നമ്മുടെ മുന്നിൽ വരും. നാമം ജപിക്കാൻ മാലെടുത്താൽ മതി, തുടങ്ങും അപ്പൊ പ്രശ്നങ്ങള്. വണ്ടി വിളിച്ചു വരുന്ന പോലെ ഇങ്ങനെ വരും. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഈ 3 ഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളെ കാണിച്ചിട്ട് ഭക്തി സേവനം എന്ന് വെച്ചാൽ എന്തൊക്കെ വരാം? നാമം ജപിക്കൽ വരാം, ഭാഗവത ശ്രവണം വരാം, ഭഗവത്ഗീത പഠനം വരാം. അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യവും നമുക്ക് ചെയ്യാം. നമ്മുടെ തൃപ്തിക്ക്, നമ്മുടെ സന്തോഷത്തിനല്ലാതെ, നമ്മുടെ സ്വാർത്ഥതയ്ക്കല്ലാതെ നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഏതൊരു കാര്യം എന്താണ്? ഭഗവത് സേവനമാണ്. അതൊക്കെ നമ്മൾ എങ്ങനെ ചെയ്യണം? പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് ഏതൊരു സാഹചര്യത്തിലും നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് പല തടസ്സങ്ങളും പല കാര്യങ്ങളും നമ്മളെ മുന്നിലുണ്ടാവും. അതായത് അത് നമ്മൾ ചെയ്യാതിരിക്കുന്നത് എപ്പോഴാണ്? നമ്മൾ അതിന് പ്രാധാന്യം കൊടുക്കുന്നത് കുറയുമ്പോഴാണ് നമ്മൾ അത് ചെയ്യാതിരിക്കുന്നത്. അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുണ്ടാവും. എങ്ങനെയായാലും നമ്മൾ അത് ചെയ്തിട്ട് നമ്മൾ ആ ദിവസം മുഴുവനാക്കി നമ്മൾ പോകുണ്ടാവുള്ളൂ. പിറ്റേ ഉറങ്ങാൻ എന്തിനായാലും പോകുണ്ടാവുള്ളൂ. പക്ഷെ അതേപോലെ തന്നെ പ്രാധാന്യം നമ്മൾ എന്തിനും കൊടുക്കുക? ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റാൻ നോക്കുക. അങ്ങനെ ആകുമ്പോ നമുക്ക് എന്ത് സാധിക്കും? ഈ ഗുണങ്ങളെ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ, രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായിട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇതും നമ്മൾ എന്താക്കി മാറ്റാം? നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റാം. ഭഗവാൻ എപ്പോഴും ഓർക്കണം, ഒരിക്കലും മറക്കാതിരിക്കുക. അതാണ് ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ പോയിന്റ്. അതാണ് എപ്പോഴും ഭഗവാനെ സ്മരിക്കുക, ഒരിക്കലും ഭഗവാനെ മറക്കാതിരിക്കുക. അതാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം. ഭഗവാനെ മറന്നിട്ട് നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് ഭഗവാനെ മറക്കാതെ എപ്പോഴും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ ആര് നടത്തിത്തരും? ഭഗവാൻ തന്നെ നടത്തിത്തരും. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും അതിനു വേണ്ടി ചെയ്യേണ്ട ആവശ്യം വരില്ല. നമ്മൾ എന്ത് മാത്രം ചെയ്താൽ മതി? ഭക്തി സേവനം ചെയ്തുകൊണ്ട് പോയാൽ മാത്രം മതി.
കാരണം പെട്ടെന്ന് നമുക്കത് നടക്കില്ല. കാരണം ഭഗവാൻ ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നേരത്തെ കയറിയൊരു കേട്ടിട്ടുണ്ടാവില്ലേ, ഭക്തി തരും ഇല്ല ഭഗവാൻ, മുക്തി തരും പക്ഷെ ഭക്തി തരൂല ഭഗവാൻ. ഭഗവാൻ ഭക്തി പെട്ടെന്ന് തരില്ല, മുക്തി നല്ല എല്ലാവർക്കും വേഗം തരും ഭഗവാൻ, പക്ഷെ ഭക്തി കിട്ടാൻ പാടാണ് ഭഗവാന്റെ അടുത്തുനിന്ന്. അപ്പൊ അതുകൊണ്ട് നമ്മള് പിഴയ്ക്കാതെ ഭക്തിയുത സേവനം ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ 3 ഗുണങ്ങളെ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഒന്നാമത്തെ ഈ 14-ാമത്തെ അധ്യായം അവസാനിച്ചത്. ഇനി 15-ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗം. അധ്യായം 15 പുരുഷോത്തമ യോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലമധഃശാഖം അശ്വത്ഥം പ്രാഹരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവീത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനാണ് ആര്? വേദജ്ഞൻ. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ പറഞ്ഞതാണ് എന്താണ്? വേരുകൾ മേൽപോട്ട്. നമ്മളെ മനസ്സിൽ കാണാം വേരുകൾ മേൽപോട്ട്. നമ്മൾ സാധാരണ കാണുന്ന വൃക്ഷം എങ്ങനെയാണ്? വേരുകൾ താഴത്തോട്ടാണ്. ഈ വൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? വേരുകൾ മേൽപോട്ടും ശാഖകൾ താഴേക്കും. ശാഖകൾ അതിന്റെ വേരുകൾ മേലോട്ടും ശാഖകൾ താഴോട്ടുമായിട്ട് അക്ഷയമായൊരു, ഒരിക്കലും അക്ഷയമായിട്ടുള്ള ഒരിക്കലും നശിക്കാത്ത ഒരു അശ്വത്ഥം. അശ്വത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരയാൽ വൃക്ഷത്തെയാണ് എന്ത് പറയുന്നത്? അശ്വത്ഥം എന്ന് പറയുന്നത്. ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് എന്ത്? വേദമന്ത്രങ്ങൾ. ഇലകളെ വേദമന്ത്രങ്ങൾ എന്ന് പറയുന്നു. ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? വേദജ്ഞൻ. അപ്പൊ ഈ വൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമാണ്. ഇതിന്റെ ഇലകള് വേദമന്ത്രങ്ങളാണ്. ഈ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? വേദജ്ഞൻ എന്ന് പറയുന്നത്. ഭക്തിയോഗത്തിന്റെ മാഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചു കേട്ട ഒരാൾ അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചേക്കാം. അപ്പൊ വേദപഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക എന്നാണെന്ന് പറയുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് വേദപഠനത്തിന്റെ ഉദ്ദേശം. അപ്പൊ എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം എന്താണ്? ഭഗവാനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ കൊണ്ട് തന്നെ ഒരാൾക്ക് വേദജ്ഞനാകാൻ സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തോടു കൂടി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? വേദജ്ഞനാകാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം ഭഗവാനെ അറിയുക എന്നുള്ളത് തന്നെയാണ്. അധശ്ചോർത്തം പ്രസുദാസസ്യ ശാഖ ഗുണപ്രവൃത്ത വിഷയ പ്രവാളഃ അധശ്ച മൂലാനനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുണ്ട്. ഇത് മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഈ വൃക്ഷമില്ലല്ലോ, വിട്ട് വിട്ട് കേൾക്കുന്ന പോലെയാ. കൃഷ്ണ, എന്റെ നെറ്റ് പ്രോബ്ലം ഉണ്ടോ? അതാണെന്ന് തോന്നുന്നു, അറിയില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം ഒന്നും കുഴപ്പമില്ലായിരുന്നു, ഇന്ന് എന്താണെന്ന് അറിയില്ല. അങ്ങനെ ഇവിടെ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾക്ക് ഇവിടെ പ്രശ്നമില്ല കേട്ടോ. ഇവിടെ പ്രശ്നമില്ല, കേൾക്കാൻ പറ്റുന്നുണ്ട്. എനിക്കും പ്രശ്നമില്ല, നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട് മാതാജി. അവരെ നെറ്റിന് എന്തോ പ്രോബ്ലം. മാതാജിയുടെ പ്രോബ്ലം ആയിരിക്കും. എന്റെ ആണെങ്കിൽ ഞാൻ വീഡിയോ ഓഫ് ചെയ്തേക്കാം. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ ക്ലിയർ ആകാം. നോക്കട്ടെ. ഇപ്പൊ ഓക്കെ ആണെന്ന് പറഞ്ഞോളൂ കേട്ടോ മാതാജി ആണെങ്കിൽ. ഓക്കെ പറഞ്ഞു. അപ്പൊ ഇവിടെ ഈ വൃക്ഷത്തിന്റെ ഈ വൃക്ഷം എന്ന് പറഞ്ഞാല് ഈ വൃക്ഷത്തിന് ഭൗതികമായ ബന്ധങ്ങളെയാണ് എന്തിനോട് ഉപമിച്ചിരിക്കുന്നത്? ഇവിടെ അരയാൽ വൃക്ഷത്തിനോട് ഉപമിച്ചിരിക്കുന്നത്. നമ്മുടെ ഭൗതിക ബന്ധങ്ങളെയാണ് അരയാൽ വൃക്ഷത്തിനോട് ഉപമിച്ചിരിക്കുന്നത്. അപ്പോ ഫലോദിഷ്ട കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചോളം ഒരിക്കലും എന്തുണ്ടാവില്ല, അതായത് ഫലം ആഗ്രഹിച്ച് കൊണ്ട് കർമ്മം ചെയ്യുന്നവരെ അപേക്ഷിച്ച് ഈ വൃക്ഷത്തിന് ഒരിക്കലും നാശം ഉണ്ടാവില്ല. അത് ഒരു ശാഖയിൽ നിന്ന് അടുത്ത ശാഖയിലേക്ക് അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഈ ഭൗതിക ലോകമാകുന്ന ഈ വൃക്ഷത്തിന് ഒരിക്കലും എന്തുണ്ടാവില്ല, അവിടെ ഒരു അതിരും ഉണ്ടാവില്ല. അതിന് ഇത് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? കാരണം ഇതിന്റെ വേരുകള് മേൽപോട്ടും ശാഖകള് കീഴ്പോട്ടാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഇത് ആരംഭിക്കുന്നത് എവിടെ നിന്നായിരിക്കും? മുകളിലെ ലോകത്ത് നിന്ന്, ബ്രഹ്മാവിന്റെ ലോകത്ത് നിന്നാണ് ഇത് ആരംഭിക്കുന്നത്, ഈ വൃക്ഷം ആരംഭിക്കുന്നത്. വേരുകൾ മേലെ നിന്നല്ല വരുന്നത്. അപ്പോ ബ്രഹ്മാവിന്റെ ലോകത്തു നിന്നായിരിക്കും ഈ വൃക്ഷം ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ ഏത് ഭാഗം നമുക്ക് കാണാൻ സാധിക്കില്ല? വേരുഭാഗവും കാണാൻ സാധിക്കില്ല. പിന്നെ അടുത്ത ഭാഗം, അതായത് ഏറ്റത്തെ ഭാഗവും നമുക്ക് കാണാനായിട്ട്, മുകളിലെ ഭാഗവും കാണാൻ സാധിക്കില്ല, താഴ്ന്ന ഭാഗവും സാധിക്കില്ല. നമുക്ക് ഏത് മാത്രമേ അറിയുണ്ടാവുള്ളൂ?
സെന്ററിലുള്ള ഭാഗം മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടാവുള്ളൂ. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകള്, സാധാരണ വൃക്ഷത്തിന് പോഷണം കിട്ടുന്നത് എവിടെ നിന്നാണ്? സാധാരണ വൃക്ഷങ്ങൾക്ക് പോഷണം ലഭിക്കുന്ന വെള്ളത്തിലൂടെയാണ്, ജലത്തിലൂടെയാണ്. പക്ഷെ ഈ വൃക്ഷത്തിന് പോഷണം കിട്ടുന്നതോ ത്രിഗുണങ്ങളാലാണ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ കൊണ്ടാണ് അത് പോഷിപ്പിക്കപ്പെടുന്നത്. അത് മേലോട്ടും താഴോട്ടും പടർന്നു കിടക്കാണ്. മേലോട്ട് എന്ന് പറയുമ്പോ മുകളിലെ ലോകങ്ങളിൽ നിന്ന്, താഴോട്ട് എന്ന് പറയുമ്പോ താഴ്ന്ന ലോകങ്ങളിലേക്ക്. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ എന്ന് പറയുന്നത്. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങി വരുന്ന വേരുകളുണ്ട്. അതെങ്ങനെയാണ്? മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടാണ് ഏതിരിക്കുന്നത്? ഇത് ഇരിക്കുന്നത്. നാരൂപമസ്യേഹ തതോപലഭ്യത്തെ നാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദാ പദം തത് പരിവാർഹിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത്ര പ്രവൃത്തി പ്രസിദ്ധ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണാൻ സാധിക്കില്ല. അപ്പൊ ഇതിന്റെ ആരംഭവും കാണാൻ പറ്റില്ല, അവസാനവും കാണാൻ പറ്റില്ല. നമുക്ക് ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം നമുക്ക് ഈ ലോകത്തിൽ കാണാനായിട്ട് കഴിയില്ല. ഇതിന്റെ ആരംഭവും അവസാനവും നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം ഈ വൃക്ഷം തുടങ്ങുന്നത് എവിടെ നിന്നാണ്? ബ്രഹ്മാവിന്റെ ലോകത്ത് നിന്ന്. നമ്മുടെ ഈ ഭൗതിക ലോകത്തിലെ ആദ്യത്തെ ലോകം ബ്രഹ്മലോകത്ത് നിന്നാണ് ഇത് തുടങ്ങുന്നത്. ഇതിന്റെ അവസാനം താഴ്ത്തിക്കായിരിക്കും. അതും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ച് കളയണം. അപ്പൊ ഈ വൃക്ഷത്തിനെ നമ്മൾ എന്തിനോടാണ് ഉപമിച്ചത്? ഭൗതികമായ ബന്ധങ്ങള്, ഭൗതിക ബന്ധങ്ങളെയാണ് ഈ വൃക്ഷത്തെ പറഞ്ഞത്. അപ്പൊ ആ ഭൗതിക ബന്ധങ്ങൾ എങ്ങനെ കൊണ്ട് മാറ്റണം? വേരുറച്ചേർന്ന ഈ വൃക്ഷത്തെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ച് കളയണം. എന്നിട്ട് എവിടെ ചെന്നാലാണോ നമുക്ക് തിരിച്ചു വരവില്ലാത്തത്, ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കെയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. എന്നിട്ട് എവിടെ ചെന്നാലാണോ നമുക്ക് തിരിച്ചു വരവില്ലാത്തത്, അതെവിടെയാണ്? ഭഗവാന്റെ ലോകത്ത്. അവിടെ എവിടെ തിരിച്ചു വരവില്ലാത്തത് ആ ദിവ്യപദം പൂകിക്കൊണ്ട് സ്മരണാതീത കാലം മുതൽക്കെയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായിട്ടുള്ള ആ പരമപുരുഷന് ആയിട്ടുള്ള ഭഗവാന് സ്വയം സമർപ്പിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ നമ്മൾ എവിടെ എത്തും? ബ്രഹ്മാവിലെത്തും. ഇപ്പൊ നമ്മൾ ആരാണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് നമുക്ക് നമ്മുടെ അച്ഛന് അച്ഛന്റെ അച്ഛൻ, അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒടുവിൽ നമ്മൾ എവിടേക്ക് എത്തും? ബ്രഹ്മാവിലെത്തും. ബ്രഹ്മാവിന് പോയി കഴിഞ്ഞാലോ ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദകശായ വിഷ്ണുവിലെത്തും. പിന്നെ പോയി കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തും? ഭഗവാനിലെത്തും, ഭഗവാൻ ശ്രീകൃഷ്ണനിലെത്തും. അവിടെ നമ്മുടെ അന്വേഷണം അവസാനിക്കും. അപ്പൊ എവിടെന്നാ തുടങ്ങുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് ഗർഭോദകശായ വിഷ്ണു വന്നു, ഗർഭോദകശായ വിഷ്ണുവിൽ നിന്ന് ബ്രഹ്മാവ് വന്നു, ബ്രഹ്മാവിൽ നിന്ന് ഓരോരുത്തരെ പിറവി കൊടുത്ത് നമ്മുടെ അച്ഛൻ വന്നു, പിന്നെ നമ്മൾ വന്നു. അപ്പൊ ഇങ്ങനെ അന്വേഷണം അവസാനിക്കുക. അപ്പൊ ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ അറിയാൻ. അതറിഞ്ഞ ഒരാൾക്ക് മായികമായി നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഈ ഭഗവാനെ അറിയണമെങ്കിൽ നമുക്ക് ആരുടെ സാന്നിധ്യം വേണം? പരമദിവ്യോത്തമ ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം, അതായത് ഭക്തന്മാരുടെ സഹവാസത്തിലൂടെയാണ് നമുക്ക് ഭഗവാൻ അറിയാൻ സാധിക്കുന്നത്. ആ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല? ആ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ട് ആ മായാവൃക്ഷത്തോടുള്ള ബന്ധനം മറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാനായിട്ട് ആർക്ക് സാധിക്കും? വ്യക്തികൾക്ക്, ആ ജീവാത്മാവിന് സാധിക്കും. നിർമാന മോഹാജിത സംഗതോഷ അധ്യാത്മ നിത്യാവിനിവൃത്ത കാമഃ ദ്വന്ദ്വൈർ വിമുക്ത സുഖ ദുഃഖ സംചേർ ഗച്ഛന്ത്യ മൂഢാ പദമവ്യയം തത് മിഥ്യാഭിമാനം മായാമോഹം ദുസംസർഗം. ഈ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖ ദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. ഇപ്പൊ 3 കാര്യങ്ങളുടെ മാറ്റണം നമ്മൾ. എന്തൊക്കെയാണ്? മിഥ്യാഭിമാനം, പിന്നെ മായാമോഹം, ദുസംസർഗം. മിഥ്യാഭിമാനം എന്ന് പറയുന്നതാണ്? ഇല്ലാത്തതിനെ കുറിച്ചുള്ള നമ്മുടെ അഭിമാനം, ഇല്ലാത്ത കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. അതായത് നമ്മുടേതായിട്ട് ഒന്നുമില്ല ഇവിടെ, പക്ഷെ നമ്മളെ വിചാരം എന്താണ്? എല്ലാം നമ്മുടേതാണ്, ഭഗവാന്റേതാണ് എല്ലാതും. അന്ന് മായാമോഹം, എല്ലാവരും എന്നെ ബഹുമാനിക്കണം, എല്ലാവരും എന്നെ ആദരിക്കണം, ബഹുമാനിക്കണം എന്നുള്ള മോഹങ്ങള്, മായാമോഹം. ദുസംസർഗം,
ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള അഭക്തന്മാരുമായിട്ടുള്ള സംഘം. ഈ 3 കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക. ദോഷങ്ങൾ മാറ്റി ഭൗതിക തൃഷ്ണയിൽ പെടാതെ, ഭൗതികമായിട്ടുള്ള തൃഷ്ണയിലൊന്നും പെടാതെ ആ സനാതന തത്വത്തെ അറിഞ്ഞുകൊണ്ട് സുഖദുഃഖങ്ങളായിട്ടുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായിട്ട്, ദ്വന്ദ്ങ്ങളൊന്നും നമ്മളെ ബാധിക്കാതെ വിഭ്രാന്തരാകാതെ ആ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയുന്നവർക്ക് എന്ത് സാധിക്കും? പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ ആ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കണമെങ്കിൽ നമുക്ക് എന്തൊക്കെ മാറണം? മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം. ഈ 3 കാര്യങ്ങൾ നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം. ന തത്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യത്കത്വാന നിവർത്തന്തേ തഥാ മാ പരമം മമ. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് ചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ പരമമായ ഭഗവാന്റെ ആവാസ സ്ഥാനത്ത് സൂര്യനോ ചന്ദ്രനോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവരില് ഒരിക്കലും എന്ത് വരുന്നില്ല? ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഭഗവാന്റെ പരമമായ സ്ഥാനത്ത് ആരുടെ പ്രകാശം ഇല്ല? സൂര്യന്റെ ചന്ദ്രന്റെ വെളിച്ചൊന്നുമില്ല. അവിടെ ചെന്നെത്തിക്കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ഭഗവാന്റെ പരമമായ ലോകത്ത് പ്രകാശം എങ്ങനെ കിട്ടുന്നത്? ഭഗവാന്റെ ബ്രഹ്മജ്യോതി സ്വയം പ്രകാശിതങ്ങളാണ് ഭഗവാന്റെ ലോകങ്ങളെല്ലാം. അപ്പൊ ഭഗവാന്റെ ചുറ്റിലുള്ള പ്രകാശം ആ ബ്രഹ്മജ്യോതിയിലൂടെയാണ് അവിടെയൊക്കെ പ്രകാശം വരുന്നത്. ഇനി അടുത്തത് ഭഗവാൻ എന്താ പറയുന്നത്? മാമേ വംശോ ജീവലോകേ ജീവഭൂതാ സനാതനഃ മനഃഷ്ടാനി ഇന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ഭക്തരായ സകല ജീവസത്തകളും. ഭക്തമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണെന്ത്? ഈ ലോകത്തിലുള്ള ഭക്തരായിട്ടുള്ള സകല ജീവസത്തകളും ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. അവര് എങ്ങനെയുള്ള ജീവിതം നയിക്കുന്നത്? വ്യക്തമായ ജീവിതം. കാരണം ഭൗതിക ലോകത്തിലാണ്. അപ്പൊ വ്യക്തമായിട്ടുള്ള ജീവിതം നയിക്കുന്നത് കൊണ്ട് തന്നെ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്യാണ്. അപ്പൊ ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. പക്ഷെ ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോ അവരെങ്ങനെയായിട്ട് മാറാണ്? ബന്ധനത്തിൽ പെടാണ്. ബന്ധനത്തിൽ പെടുന്നത് കൊണ്ട് അവർക്ക് എന്ത് വേണ്ടി വരുന്നു? 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വരുന്നു. അപ്പൊ ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. അപ്പൊ അതിനെന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോ ബന്ധനത്തിൽ വരുന്നത് കൊണ്ട് ആ ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്താല് അതിന്റെ ആ ഗുണങ്ങൾ അതിനറിയാതെ പോകും. അതായത് ഇപ്പൊ നമ്മളൊരു ഉദാഹരണം പറഞ്ഞ തീപ്പൊരിക്കും. തീയിലിരിക്കുമ്പോ ആ തീപ്പൊരിക്ക് എന്താണ്? ആ തീയുടേതായ എല്ലാ ഗുണങ്ങളും എന്തിനുണ്ടാവും? ആ തീപ്പൊരിക്കുണ്ട്. പക്ഷെ ആ തീയിൽ നിന്ന് തീപ്പൊരി മുകളിലേക്ക് പോകുമ്പോ എന്താണ്? തന്നെത്താൻ അത് അണഞ്ഞു പോകും. അതേപോലെയാണ് ആരുടെ അവസ്ഥ? ഈ ജീവാത്മാക്കളുടെ അവസ്ഥ. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. പക്ഷെ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ അതിന് എന്ത് സാധിക്കുന്നില്ല? അതിന്റെ ഗുണങ്ങള് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ശരീരം യതവാപ്നോതി യച്ഛാപ്യത്കാമതീശ്വരഃ ഗൃഹീതൈതാനി സംയാധി വായുർഗന്ധാനി വാശയത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ ഭൗതിക ലോകത്തില് ജീവാത്മാവ് കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ എപ്രകാരമാണോ കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്നത് നമ്മൾ കാണുന്നില്ല, പക്ഷെ നമ്മൾ അത് അനുഭവിച്ചറിയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മൾ കാണുന്നില്ല, പക്ഷെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരണം, അതിന്റെ അവബോധം ഇല്ലാതെ വരാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ഈ ശരീരത്തിൽ നിന്ന് പോയി ആത്മാവ് പോയി, ജീവാത്മാവ് പോയി അടുത്തൊരു ശരീരത്തിലേക്ക് പോയി എന്നുള്ളത്. അപ്പൊ അങ്ങനെ മറ്റൊരു ശരീരത്തിലേക്ക് ഉപേക്ഷിച്ച് മറ്റൊരു ശരീരം സ്വീകരിക്കുന്നു. എന്നിട്ട് അവിടെ എന്താ ചെയ്യുന്നത്? ശ്രോത്രം ചക്ഷു സ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച്, അതായത് കണ്ണ്, ചെവി, നാക്ക്, ത്വക്ക്, മൂക്ക്, ഈ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ആ ഇന്ദ്രിയങ്ങൾ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കുകയും ചെയ്യും. അപ്പൊ അവിടെ ഈ ജീവാത്മാക്കൾ എന്ത് ചെയ്യും? വേറൊരു സ്ഥൂല ശരീരം കിട്ടും. ആ ശരീരത്തില് വീണ്ടും അവിടെ എന്തുണ്ടാവും? ഇന്ദ്രിയങ്ങൾ ഉണ്ടാവും. ആ ശരീരത്തിലെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെയും എന്ത് ചെയ്യാൻ തുടങ്ങും? ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കാനായിട്ട് തുടങ്ങും. അതാണ് എന്ത് ചെയ്യുന്നത്? ജീവാത്മാവ് ചെയ്യുന്നത്.
ഇത് ആർക്കാ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭൂഞ്ചാനം വാ ഗുണാന്വിതം വിമൂഢാനാനു പശ്യന്തി ജ്ഞാന ചക്ഷുഷഃ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതു തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകും. അപ്പൊ ജീവാത്മാവ് എങ്ങനെയാണ് ഈ ശരീരം വിട്ടുപോകുന്നത്, അല്ലെങ്കിൽ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതു തരം ശരീരത്തെയാണ് അത് സ്വീകരിച്ച് അനുഭവിക്കുന്നത്, ഇത് ആർക്കറിയാൻ സാധിക്കില്ല? മൂഢന്മാർക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. ഒരു ശരീരം വിട്ട് ജീവാത്മാവ് പോകുന്നത് എങ്ങനെയാണെന്നോ ഈ ഗുണങ്ങൾ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്, അതിനടിസ്ഥാനത്തിൽ എങ്ങനെയാണ് അടുത്തൊരു ശരീരം സ്വീകരിക്കുന്നത്, ഇതൊന്നും മൂഢന്മാർക്ക് മനസ്സിലാകില്ല. പറഞ്ഞാലും അവർക്ക് അറിയാൻ സാധിക്കില്ല. പക്ഷെ ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക്, ഭഗവാനെ കുറിച്ച് അറിഞ്ഞവർക്ക് ഇതെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അല്ലാത്തവർക്ക് ഇത് അറിയാനായിട്ട് സാധിക്കില്ല. യതന്തോ യോഗിനൈശ്ചന്യം പശ്യന്താത്മന്യവസ്ഥിതം യതന്ത്യോപ്യകൃതാത്മാനോ നൈനം പശ്യന്ത്യ ചേതസഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. അപ്പൊ എങ്ങനെയുള്ളവർക്ക് ഇതാ സാധിക്കും? ആത്മസാക്ഷാത്കാരം നേടിയവർക്ക്, എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക്, എപ്പോഴും ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആത്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. മനോവികാസം പ്രാപിക്കാത്തവർക്കോ ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കോ എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നുള്ളതെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോ ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്ക് അല്ലെങ്കിൽ മനോവികാസം പ്രാപിക്കാത്തവർക്ക് എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നുള്ളതെന്ന് കൂടി അവർക്കറിയാൻ സാധിക്കില്ല. പക്ഷെ ആത്മസാക്ഷാത്കാരം ശ്രദ്ധിച്ചവർക്ക്, എപ്പോഴും ഭഗവത് സേവന നിരതരായവർക്ക് അവർക്കെല്ലാം വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. അടുത്തതിൽ എന്താ പറയുന്നത്? യഥാദിത്യഗതം തേജോ ജഗത് ഭാസായ ദേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നൗ തത്തേജോ വിധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ പ്രപഞ്ചത്തിന്റെ അന്ധകാരത്തിനെ മാറ്റിയിട്ട് അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് ആരിൽ നിന്നാ വരുന്നത്? ഭഗവാനിൽ നിന്ന്. അപ്പൊ സൂര്യന്റെ പ്രകാശം ആരാ കൊടുക്കുന്നത്? ഭഗവാനാണ് കൊടുക്കുന്നത്. ചന്ദ്രന്റെ പ്രകാശം, അഗ്നിയുടെ പ്രകാശം, ഇതൊക്കെ ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പൊ ഭഗവാനാണ് ഈ പറഞ്ഞ സൂര്യന്റെയും ചന്ദ്രന്റെയും അഗ്നിയുടെ ഒക്കെ ആ പ്രകാശത്തിന്റെ ഉറവിടം ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഗാമാവിശ്യച്ച ഭൂതാനി ധാരയാമ്യാഹമോജസ പുഷ്ണാമി ചൗഷതി സർവ സോമാ ഭൂത്വാരസാത്മക. ഇനി എന്താ പറയണത്? ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപോകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പൊ അതിനുശേഷം ഭഗവാൻ പറയാണ്, ഓരോ ഗ്രഹത്തിലും ഭഗവാൻ ഉൾപൂകിക്കൊണ്ട് അതിനെ ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഓരോ ഗ്രഹങ്ങളും ഓരോ ഭ്രമണത്തില് എല്ലാത്തിനെയും ആ ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നതും ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. കാരണം അല്ലെങ്കിൽ ഈ ഗ്രഹങ്ങളൊക്കെ എന്താണ്, അതിങ്ങനെ ഒഴുകി നടക്കും. പക്ഷെ ഭഗവാന്റെ മുഷ്ടിക്കുള്ളിലായിട്ടാണ് എന്ത് പറയുന്നത്? ഈ ഗ്രഹങ്ങളെല്ലാം പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു മുഷ്ടിക്കുള്ളിൽ പിടിച്ചിരിക്കുന്ന പോലെ ഇതിനെല്ലാത്തിനെയും അതതിന്റെ ആ ഭ്രമണപഥത്തിൽ നിലനിർത്തി കൊണ്ടുപോകുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നെ മാത്രമല്ല, ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നത് ആരാണ്? ഭഗവാനാണ്. അതായത് ചെടികൾക്ക് ചന്ദ്രനിലൂടെയാണ് എന്ത് ലഭിക്കുന്നത്? പോഷണം കിട്ടുന്നത്. അതിന് കാരണം അപ്പൊ ആരാണ്? ഭഗവാനാണ്. അപ്പോ ചെടികൾക്ക് പോഷണം ലഭിക്കുന്നത് ചന്ദ്രനിലൂടെയാണ്. ആ ചന്ദ്രനിലൂടെ ഭഗവാനാണ് എന്ത് നൽകുന്നത്? ആ പോഷണം നൽകുന്നത്. കാരണം ചന്ദ്രന്റെ ഈ സ്വാധീന ശക്തി മൂലമാണ് ഈ സസ്യങ്ങൾ സ്വാദിഷ്ടമുള്ളതായിട്ട് മാറുന്നത്. നിലാവില്ലാതെ സസ്യങ്ങൾക്ക് വളരാനോ സ്വാദിഷ്ടമാകാനോ കഴിയില്ല. അപ്പൊ അത് നടത്തുന്നത് ആരുടെ സഹായം കൊണ്ടാണ്? ഭഗവാന്റെ സഹായം കൊണ്ടാണ്. അപ്പൊ സ്വാദിഷ്ടമാക്കുന്നത് ഭഗവാൻ ഈ നിർദ്ദിഷ്ടമായിട്ടുള്ള ഈ ചന്ദ്രന്റെ തേജസ്സിലൂടെയാണ് എല്ലാറ്റിനെയും എന്താക്കി മാറ്റുന്നത്? സ്വാദിഷ്ടമാക്കി മാറ്റുന്നതും എല്ലാ സസ്യങ്ങളെയും പോഷിപ്പിക്കുന്നതും ചന്ദ്രന്റെ കരുണയാലാണെന്ന് നമുക്ക് ഭഗവാന്റെ കാരുണ്യത്താലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ചന്ദ്രനിലൂടെ ഭഗവാൻ എന്ത് ചെയ്യാണ്? എല്ലാ സസ്യങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ആ ചന്ദ്രന്റെ നിലാവ് എല്ലാത്തിനും ആവശ്യമാണ്. അപ്പൊ അതിന് വേണ്ട പോഷണം നൽകുന്നത് ഭഗവാൻ ചന്ദ്രനിലൂടെയാണ് എന്ന് നമുക്ക് ഇതിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്.
ഇനി അടുത്തതില് ഭഗവാൻ പറയുന്നത് എന്താണ്? അഹം വൈശ്യാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാന സമായുക്ത പചാമന്യം ചതുർവിധം. ഇത് മാത്രല്ല, അപ്പൊ ഭഗവാൻ നമ്മൾ ഇപ്പൊ പറഞ്ഞെന്താണ്? നമ്മള് നേരത്തെ പഠിച്ചില്ലേ, നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവിക്കാൻ വേണ്ട എല്ലാ ധാന്യങ്ങളും ഭഗവാൻ നമുക്ക് തരുന്നു എന്ന് പറഞ്ഞു. ഇപ്പൊ നമുക്ക് ഇവിടെ മനസ്സിലായി, ആ ധാന്യങ്ങൾ വളരുന്നതും അതിനെ സ്വാദിഷ്ടമാക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ചന്ദ്രനിലൂടെ, നിലാവിലൂടെ ഭഗവാൻ അത് ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഇനി അടുത്തത് ഭഗവാൻ പറയുന്നത് സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലുള്ളിലും ദഹനാഗ്നിയായിട്ട് മാറിയിരിക്കുന്നുണ്ട്, ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് 4 വിധത്തിലുള്ള ആഹാരങ്ങളെ ദഹിപ്പിക്കുന്നു. ഇപ്പൊ നമ്മളോട് പറയുന്നത് ഭഗവാൻ വൈശ്വാനരൻ, ദഹനാഗ്നിയുടെ വൈശ്വാനരൻ എന്ന് പറഞ്ഞ ഒരു അഗ്നിയായിട്ടും ഭഗവാൻ ഉണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ ദഹിപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാന സമായുക്ത പചാമന്യം ചതുർവിധം. അപ്പൊ 4 തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇവിടെ പറയുന്നത്. വിഴുങ്ങേണ്ടത്, ചവച്ചിറക്കേണ്ടത്, നക്കി കഴിക്കേണ്ടത്, വലിച്ചൂറ്റി കുടിക്കേണ്ടത്, ഇങ്ങനെ വലിച്ചിറക്കേണ്ടത്, ഇങ്ങനെ അലിച്ചിറക്കേണ്ടത്, അങ്ങനെ പലതരത്തില് നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെ ദഹിപ്പിക്കുന്നതും ആരാണ്? ഭഗവാന്റെ ഈ വൈശ്വാനരൻ എന്ന് പറഞ്ഞ ദഹനാഗ്നിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ വൈശ്വാനരൻ എന്ന് പറഞ്ഞ ഒരു അഗ്നിയായിട്ട് മാറിയിരിക്കുന്നുണ്ട് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് വേണ്ട ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിച്ചു തരുന്നതും നമുക്ക് അത് തരുന്നതും അതിനുശേഷം അതിനെ സ്വാദിഷ്ടമാക്കുന്നതും അത് കഴിച്ചതിന് ശേഷം ഇതിനെ ദഹിപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാതും ആര് തന്നെ ചെയ്യുന്നത്? ഭഗവാൻ തന്നെയാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഭഗവാൻ പറയുന്നത് വൈശ്വാനര അഗ്നിയായിട്ടും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ ബൃഹദാരണ്യോപനിഷത്തിലാണ് പറയുന്നത്, അഗ്നിരൂപിയായിട്ട് ഭഗവാൻ പരമപുരുഷൻ അഗ്നിരൂപിയായിട്ട് ഉദരത്തിനുള്ളില് വൈശ്വാനർ എന്ന് പറഞ്ഞ അഗ്നിയായിട്ട് എല്ലാ ഭക്ഷ്യങ്ങളെയും ഭഗവാൻ ദഹിപ്പിക്കുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇനി അടുത്തതിൽ ഭഗവാൻ എന്താ പറയുന്നത്? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതി ജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈര അഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ വാഴുന്നുണ്ട്. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. അപ്പൊ സ്മരണശക്തി ഭഗവാനാണ്, ജ്ഞാനശക്തി ഭഗവാനാണ്, മറവി ശക്തി ഭഗവാനാണ്. എല്ലാതും ആരുടെ കാരുണ്യം കൊണ്ടാണ്? നമുക്ക് ഓർമ്മയുണ്ടാകുന്നതും അറിവുണ്ടാകുന്നതും മറവി നൽകുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ട തന്നെയാണ്. വേദൈശ്ച സർവൈര അഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേവ ചാഹം എന്ന് പറഞ്ഞത്. അതായത് എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ആരെയാണ്? എന്നെ തന്നെയാണ്. വേദാന്തം ഉണ്ടാക്കിയത് ആരാണ്? അത് ഞാനാണ്. വേദങ്ങൾ അറിയുന്നതും ആരെയാണ്? എന്നെയാണ്. അപ്പൊ വേദങ്ങൾ അറിയുന്നതും വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളിലൂടെ അറിയുന്നതും ആരെ കുറിച്ച് തന്നെയാണ്? എന്നെ കുറിച്ച് തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ എല്ലാ വേദങ്ങളും എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ഭഗവാനിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പൊ എല്ലാം നമ്മുടെ ഓർമ്മശക്തി, അതുപോലെ തന്നെ സ്മരണശക്തി, ജ്ഞാനശക്തി, ഇതെല്ലാം ആരിൽ നിന്ന് തന്നെയാണ് ഉളവായത്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഉളവായതെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നു. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരാക്ഷര ഏവ ച ക്ഷരാ സർവാണി ഭൂതാനി കുടസ്ഥോക്ഷര ഉച്യതേ. എന്ന് പറയുന്നത് പുരുഷന്മാർ 2 തരത്തിലാണ് പുരുഷന്മാരുള്ളത്. ആരൊക്കെയാണ്? തെറ്റുപറ്റുന്നവരും തെറ്റുപറ്റാത്തവരും. ഭൗതിക ലോകത്തിലെ പുരുഷന്മാർ, ജീവാത്മാക്കൾ എങ്ങനെയാണ്? തെറ്റുപറ്റുന്നവരാണ്. ആധ്യാത്മിക ലോകത്തിലെ ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുകയില്ല. അപ്പൊ 2 തരത്തില് ജീവാത്മാക്കള്, ഒന്ന് തെറ്റുപറ്റുന്ന ജീവാത്മാക്കള്, 2 തെറ്റുപറ്റാത്ത ജീവാത്മാക്കള്. ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് എങ്ങനെയാണ്? തെറ്റുപറ്റുന്നവരാണ്. പക്ഷെ ആത്മീയ ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുന്നവരല്ല. ഉത്തമ പുരുഷസ്തന്യേ പരമാത്മേത്യുദാഹൃതഃ യോ ലോകത്രയമാവിശ്യ ബിഭർത്തവ്യ ഈശ്വരഃ. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തി പോരുന്നു. അപ്പൊ ഇത് കൂടാതെ ആര് കൂടിയുണ്ട്? പരമപുരുഷനായിട്ടുള്ള പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. ഇത് കൂടാതെയാണ് പരമപുരുഷനായിട്ടുള്ള പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാൻ ഉള്ളത്. അദ്ദേഹം എന്താ ചെയ്യുന്നത്? 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട്
അവയെ പുലർത്തിപ്പോരുന്നു. അപ്പൊ 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് ഇവയെ പുലർത്തി പോരുന്നതാണ് ആര്? പരമപുരുഷനായ ആ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ. എല്ലാറ്റിനെയും പുലർത്തി പോരുന്നത് ഭഗവാനാണ്. ആ പരമപുരുഷനായിട്ടുള്ള പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ് എല്ലാ അവ്യനായിട്ട് പറയുന്നത്. നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. ആ ഭഗവാനാണ് 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് എല്ലാറ്റിനെയും പുലർത്തി പോരുന്നതും ആ ഭഗവാൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എങ്ങനെയാ പറയുന്നത്? എല്ലാവരും യസ്മാക്ഷരമതീതോഹം അക്ഷരാതപി ചോത്തമഃ അദോസ്മി ലോകവേദേശ പ്രതിഥാ പുരുഷോത്തമ. അപ്പൊ അങ്ങനെ ഭഗവാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ ഭഗവാൻ എല്ലാവരും എന്തെന്നാ പറയുന്നത്? പുരുഷോത്തമൻ എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാ പറയുന്നത്? ഇന്ദ്രിയങ്ങൾക്ക് അതീതനായതുകൊണ്ട്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനായതുകൊണ്ട്, സർവശ്രേഷ്ഠനായതുകൊണ്ടും ഭഗവാനെ ലോകരും വേദങ്ങളും എന്ത് വിളിക്കുന്നു? പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. ഇപ്പൊ പുരുഷോത്തമനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ അതിശയിക്കാനായിട്ട് പ്രത്താത്മാക്കൾക്കായാലും മുക്താത്മാക്കൾക്കായാലും ആർക്കും സാധിക്കില്ല. ഭഗവാനെ മറികടക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. അത് പ്രത്താത്മാവായാലും സാധിക്കില്ല, മുക്താത്മാവായാലും സാധിക്കില്ല. അതുകൊണ്ട് ഭഗവാൻ എന്ത് പറയും? പുരുഷോത്തമൻ എന്ന് പറയുന്നു. യോ മാമേവമ സമ്മൂഢോ ജാനാതി പുരുഷോത്തമം സാ സർവവിധ ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്നെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അപ്പൊ എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് ഞാൻ എന്ന് നിസ്സംശയം അറിയുന്നവര് ഭഗവാനെ കുറിച്ചെല്ലാം മനസ്സിലാക്കിയവരാണ്. അതുകൊണ്ട് അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ ശ്ലോകത്തിൽ നമുക്ക് എന്താ പറഞ്ഞു വരുന്നത്? ഭഗവാൻ തീർത്ത് പറഞ്ഞു തരാണ് ആര്? ഞാൻ ആരാണ്? ശ്രീകൃഷ്ണൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നതും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് പറയുന്നത് ആരെ തന്നെയാണ്? ഈ പരമപുരുഷനായിട്ടുള്ളതും ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ ഈ ശ്ലോകത്തില് തീർത്ത് പറയാണ്. ഈ ശ്രീകൃഷ്ണൻ തന്നെയാണ് ആ പരമപുരുഷനായിട്ടുള്ള ദിവ്യോത്തമ പുരുഷൻ എന്ന് പറയുന്നത്. ആ പൂർണ്ണ ജ്ഞാനം ലഭിച്ചവർക്ക് അത് മനസ്സിലാക്കുന്നത് കൊണ്ട് അവരെന്ത് ചെയ്തിരിക്കും? ഭഗവത് സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കും. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് പറയുന്നത് ആരെയാണ്? ശ്രീകൃഷ്ണനെ തന്നെയാണെന്ന് ഈ ശ്ലോകത്തില് ഭഗവാനിലൂടെ നമുക്ക് എടുത്ത് പറഞ്ഞു തരാണ്. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇതി മുക്തം മയാനഘ ഏതത് ബുദ്ധോ ബുദ്ധിമാൻ സ്യാത് കൃതാകൃത്യശ്ച ഭാരത. ഹേ പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പൊ ഇവിടെ പറയുന്നത് ഹേ പാപരഹിത, ഹേ മയാനഘ എന്ന പറഞ്ഞ അനഘ മഹാനഘ എന്ന് വെച്ചാല് പാപരഹിതൻ. ഇവിടെ പറയുന്നത് ഹേ പാപരഹിത, അർജുനനെ വിളിക്കാണ് അനഘ പാപരഹിത. ഞാനിപ്പോൾ ഉപദേശിച്ച ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ് ഞാനിപ്പോ നിനക്ക് ഉപദേശിച്ചു തന്നത്. ഇതറിയുന്നവർ എങ്ങനെയുള്ളവരായിരിക്കും? ബുദ്ധിശാലികളായിരിക്കും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കും. കാരണം ഭഗവാൻ ഉപദേശിച്ചു തന്ന ഈ ഒരു ജ്ഞാനം, ഭഗവാൻ ആരാണ്? പുരുഷോത്തമൻ എന്നാണ് ഭഗവാൻ എല്ലാവരും പറയുന്നത്. വേദങ്ങളിലൂടെ എല്ലാം അറിയുന്നത് ആരെ കുറിച്ച് തന്നെയാണ്? ഭഗവാനെ കുറിച്ച് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും രഹസ്യമായ ഭാഗമാണ് വേദഗ്രന്ഥങ്ങളിലെ ഭഗവാൻ കൂടെ അർജുനന് ഉപദേശിച്ചു കൊടുത്തത്. ഇതറിയുന്നവര് ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കുകയും ചെയ്യാനായിട്ട് സാധിക്കും. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവനം നിരതരാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പാതയിൽ നിന്നൊഴിയാൻ സാധിക്കും. ഭഗവാനെ കുറിച്ചുള്ള ഈ തത്വശാസ്ത്രം മനസ്സിലാക്കി ഭഗവത് സേവനം ചെയ്യുന്നവർക്ക് എന്ത് സാധിക്കും? ഈ ത്രിഗുണങ്ങളുടെ പാതയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. എന്തറിയണതിന്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം, ഭക്തിയുത സേവനം ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ത്രിഗുണങ്ങളുടെ പാതയിൽ നിന്ന് നമുക്ക് ഒഴിയാനായിട്ട് സാധിക്കും. ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കുകയില്ല. അപ്പൊ ആധ്യാത്മികമായ ഒരു ജ്ഞാനം, അതിന്റെ പ്രക്രിയ ആയിട്ട് നമുക്ക് എന്ത് പറയുന്നത്? ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനം എന്ന് പറയുന്നത്. അതുണ്ടെങ്കിൽ എന്തുണ്ടാവില്ല? അവിടെ
ഭൗതിക മാലിന്യങ്ങള് ഒരിക്കലും നിലനിൽക്കില്ല. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായത് കൊണ്ട് തന്നെ ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഭക്തിയുടെ സേവനം ആരുടെ നിയന്ത്രണത്തിലാണ് നടക്കുന്നത്? ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ, അതായത് രാധാറാണിയുടെ നിയന്ത്രണത്തിലാണ് എന്ത് നടക്കുന്നത്? ഭക്തിയുടെ സേവനം നടക്കുന്നത്. ഭഗവാനും ഭക്തിയുടെ സേവനവും അല്ലെങ്കിൽ ഭക്തിയും തമ്മില് വ്യത്യാസമില്ല. രണ്ടും ആധ്യാത്മികമായത് കൊണ്ട് തന്നെ രണ്ടും എന്താണ്? ഒന്ന് തന്നെയാണ്. ഇത് ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാണ് ഭക്തിയുടെ സേവനം നടക്കുന്നത്. ബുദ്ധിമാനായിട്ടുള്ള വിശുദ്ധനായിട്ടുള്ള ഏതൊരാൾക്കും കൃഷ്ണാവബോധം ഉൾക്കൊള്ളേ ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കാനും സാധിക്കും. അത് ചെയ്യാൻ വേണം. ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തിക്ക്, വിശുദ്ധനായിട്ടുള്ള ഒരു വ്യക്തിക്ക് കൃഷ്ണാവബോധം ഉൾക്കൊള്ളാനും ഭഗവത് സേവനം അനുഷ്ഠിക്കാനും സാധിക്കും. പക്ഷെ ബുദ്ധിമാനല്ലാത്തൊരു വ്യക്തി അല്ലെങ്കിൽ ബുദ്ധിമാനല്ലാത്തൊരു വ്യക്തി സാമാന്യ ദൃഷ്ട്യ ബുദ്ധിമാനാണെന്ന് തോന്നിയാലും അയാൾക്ക് ഒരിക്കലും എന്ത് സാധിക്കില്ല? കൃഷ്ണാവബോധത്തിൽ ചെയ്യാൻ സാധിക്കില്ല. അതായത് ഭഗവാനെ മനസ്സിലാക്കി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തോളം കാലം സാമാന്യ ദൃഷ്ടിയ നമുക്ക് ബുദ്ധിമാനാണെന്ന് തോന്നാം. പക്ഷെ അയാളെ നമുക്ക് എന്ത് സാധിക്കില്ല? അയാളെ അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. ബുദ്ധിമാനായിട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പൊ യഥാർത്ഥ ബുദ്ധിമാൻ എന്ന് പറയുന്നത് ആരെയാ പറയണത്? കൃഷ്ണനെ മനസ്സിലാക്കി ഭഗവത് സേവനം ചെയ്യുന്ന വ്യക്തിയാണ് ആര്? യഥാർത്ഥ ബുദ്ധിമാൻ എന്ന് പറയുന്നത്. ഭഗവാനെ മനസ്സിലാക്കി ഭഗവത് സേവനം ചെയ്യാത്തൊരു വ്യക്തി സാമാന്യ ദൃഷ്ടിയ നമുക്ക് കാണുമ്പോ ബുദ്ധിമാനെ പോലെ തോന്നിയാലും അയാളെ നമുക്ക് അങ്ങനെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരുപേശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ അനന്ത കോടി കൃപാദി കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും